നമസ്കാരം, ഇത് വൺ ഇന്ത്യ മലയാളം. 2020 പരമ്പരയ്ക്ക് പിന്നാലെ ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിലും ഇന്ത്യക്ക് ഗംഭീര തുടക്കമായിരിക്കുകയാണ്. 2020 പരമ്പര കൈക്കലാക്കിയ കോലിപ്പട ഏകദിന പരമ്പരയിലും ആതിഥേയർക്ക് മുൻപേ ഒരുപടി മുന്നിലെത്തിയിരിക്കുകയാണ്. നോട്ടിംഗ്ഹാമിലെ ട്രെൻഡ് ബ്രിഡ്ജ് സ്റ്റേഡിയത്തിൽ നടന്ന ഒന്നാം ഏകദിനത്തിൽ 8 വിക്കറ്റിന്റെ തകർപ്പൻ വിജയമാണ് ഇന്ത്യ നേടിയിരിക്കുന്നത്. വിജയത്തോടെ ഇന്ത്യ 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിൽ 1-0 ലീഡ് നേടാനും ഇന്ത്യക്ക് കഴിഞ്ഞു. ഇംഗ്ലണ്ട് പര്യടനത്തിൽ എതിരാളികളെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ് ഇന്ത്യയുടെ ഇടം കയ്യൻ സ്പിന്നർ കുൽദീപ് യാദവ്. അയർലൻഡിനെതിരായ 2020 പരമ്പരയ്ക്ക് പിന്നാലെ ഇംഗ്ലണ്ട് പര്യടനത്തിലും കുൽദീപ് ബാറ്റ്സ്മാൻ കറക്കി വീഴ്ത്തുന്നത് തുടരുകയാണ്. അയർലൻഡിനെതിരായ 2 മത്സരങ്ങളുടെ 2020 പരമ്പരയിൽ 7 വിക്കറ്റ് വീഴ്ത്തിയ കുൽദീപ് ഇംഗ്ലണ്ടിനെതിരെയും തന്റെ മാസ്മരിക ഫോം തുടരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇംഗ്ലണ്ടിനെതിരായ 1-ഓവർ 20 5 വിക്കറ്റ് വീഴ്ത്തിയ കുൽദീപ് ചൈനാമാൻ ബൌളിംഗ് ശൈലിയിലൂടെ 1-ഓവർ ഏകദിന മത്സരത്തിലും ആതിഥേയരുടെ അന്തകനായി മാറി. കരിയറിലെ ഏറ്റവും മികച്ച ബൌളിംഗ് പ്രകടനം നടത്തി 23-കാരനായ കുൽദീപ് ഏകദിന ക്രിക്കറ്റിൽ പുതിയ റെക്കോർഡും സ്ഥാപിച്ചിരിക്കുകയാണ്. ഏകദിനത്തിൽ ഒരു ഇടം കയ്യൻ സ്പിന്നറുടെ ഏറ്റവും മികച്ച ബൌളിംഗ് പ്രകടനമെന്ന റെക്കോർഡാണ് ഇംഗ്ലണ്ടിനെതിരായ 1-ഓവർ ഏകദിനത്തിലൂടെ കുൽദീപ് സ്വന്തം പേരിൽ കുറിച്ചത്. 10 ഓവറിൽ 25 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 6 ഇംഗ്ലീഷ് താരങ്ങളെയാണ് താരം കടപുഴക്കിയത്. കുൽദീപിന്റെ അവിസ്മരണീയ പ്രകടനത്തിന് മുന്നിൽ തകർന്നത് മറ്റൊരു ഇടങ്കയ്യൻ സ്പിന്നറായ മുരളി കാർത്തിക്കിന്റെ റെക്കോർഡാണ്. 2007 ഓസ്ട്രേലിയക്കെതിരെ 27 റൺസ് വിട്ടുകൊടുത്ത് 6 വിക്കറ്റുകളാണ് കാർത്തിക് വീഴ്ത്തിയത്. ഇംഗ്ലണ്ടിനെതിരെ ഒരു സ്പിന്നർ നേടുന്ന ഏറ്റവും മികച്ച ബൌളിംഗ് പ്രകടനം കൂടിയാണ് കുൽദീപിന്റേത്. 11 റൺസ് വിട്ടുകൊടുത്ത് 5 വിക്കറ്റ് വീഴ്ത്തിയ ഷാഹിദ് അഫ്രീദിയുടെ നേട്ടമാണ് കുൽദീപ് മറികടന്നത്. ഏകദിനത്തിൽ കുൽദീപിന്റെ ആദ്യ 5 വിക്കറ്റ് പ്രകടനം കൂടിയായിരുന്നു ഇംഗ്ലണ്ടിനെതിരായ 1-ഓവർ ഏകദിനത്തിലൂടെ സ്വന്തമാക്കിയത്. ഇന്ത്യൻ ബൌളർമാരിൽ 4-ാമത്തെ ഏറ്റവും മികച്ച ബൌളിംഗ് പ്രകടനം കൂടിയാണിത്. നേരത്തെ 2014 ബംഗ്ലാദേശിനെതിരെ വെറും 4 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 6 വിക്കറ്റ് വീഴ്ത്തിയതാണ് ഇന്ത്യൻ ബൌളർമാരിലെ ഏറ്റവും മികച്ച ബൌളിംഗ് പ്രകടനം. 12 റൺസ് വിട്ടുകൊടുത്ത് 6 വിക്കറ്റ് വീഴ്ത്തിയ സ്റ്റാർ സ്പിന്നർ അനിൽ കുംബ്ലെ, ഇംഗ്ലണ്ടിനെതിരെ 23 റൺസ് വിട്ടുകൊടുത്ത് 6 വിക്കറ്റ് നേടിയ ആശിഷ് നെഹ്റ എന്നിവരാണ് ഏകദിനത്തിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച 2-ാമത്തെയും 3-ാമത്തെയും ബൌളിംഗ് പ്രകടനം നടത്തിയ താരങ്ങൾ. 2020 പരമ്പരയ്ക്ക് പിന്നാലെ ഏകദിനത്തിലും വെടിക്കെട്ട് ബാറ്റിംഗ് തുടരുകയാണ് ഇന്ത്യൻ ഓപ്പണർ രോഹിത് ശർമ്മ. അയർലൻഡിനെതിരായ 1-ഓവർ 20 3 റൺസ് അകലെ സെഞ്ചുറി നഷ്ടമായ രോഹിത് ഇംഗ്ലണ്ടിനെതിരെ തുടർച്ചയായ 2 മത്സരങ്ങളിൽ സെഞ്ചുറി നേട്ടവുമായി മുന്നേറിയിരിക്കുകയാണ്. പുറത്താവാതെ 114 പന്തിൽ നിന്നും 15 ബൗണ്ടറിയും 4 സിക്സറും ഉൾപ്പെടെ 137 റൺസ് അടിച്ചുകൂട്ടിയ നോട്ടിംഗ്ഹാമിൽ കുൽദീപിനൊപ്പം രോഹിതും ഇന്ത്യയുടെ ഹീറോ ആയത്. രോഹിത്തിനൊപ്പം കോഹ്ലിയും ഫോമിലെത്തിയത് ഇനി വരാൻ പോകുന്ന മത്സരങ്ങളിൽ ഇന്ത്യക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. 82 പന്തിൽ 7 ബൗണ്ടറിയോടെ 75 റൺസാണ് കോഹ്ലി 1-ഓവർ ഏകദിനത്തിൽ നേടിയത്. കൂടുതൽ വാർത്തകൾക്കായി വൺ ഇന്ത്യ മലയാളം സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.